ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. F4 ഫ്ലൈയിങ് ബേഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ കുറേ കിളിക്കുഞ്ഞുങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമ്മളുടെ കിളിക്കുഞ്ഞുങ്ങളെ നമ്മൾ എല്ലാവർക്കും ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കി അവർ മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളൊരു ടെസ്റ്റിനൊക്കെ വിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കിളിക്കുഞ്ഞുങ്ങൾക്ക് കാലുമ്പോൾ റിങ് ഇടണം. നമ്മളുടെ ഫാമിൻ്റെ നെയിമും നമ്പറും വെച്ചിട്ടുള്ള റിങ് എല്ലാ കുഞ്ഞുങ്ങൾക്ക് ഇടണം. അതിനുശേഷം നമ്മൾ എല്ലാവർക്കും ഇപ്പോൾ വേണ്ടത് പെയറാണ്. കുഞ്ഞു കുട്ടികളെ 45 ദിവസം 30 ദിവസം പ്രായത് എല്ലാവർക്കും ഓരോ പെയറായിട്ട് വേണമെന്ന് പറഞ്ഞു. മെയിലും ഫീമെയിലും DNA എടുത്ത് തരുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ DNA എടുത്ത് നമ്മുടെ കയ്യിൽ ഉണ്ട് ഓൾറെഡി. അപ്പോൾ ബാക്കിയുള്ള കൊച്ചു കുട്ടികളൊക്കെ നമ്മൾ DNAക്ക് വിടാൻ പോവാണ്. അപ്പോൾ ബ്ലഡ് സാമ്പിൾ വെച്ചിട്ടാണ് നമ്മൾ DNA എടുക്കുന്നത്. അപ്പോൾ എല്ലാ കിളികൾക്കും റിങ് ഇടുന്നതും അതുപോലെ DNA ബ്ലഡ് സാമ്പിൾ എടുത്ത് നമ്മൾ DNAക്ക് വിടുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് DNAക്ക് വിടാനുള്ളതാണ്. ഇത് നമ്മളുടെ 20 ദിവസം മുതൽ 30 ദിവസം വരെ പ്രായമായതാണ്. ഒരു കുഞ്ഞു കുട്ടിയുണ്ട്, അതിനധികം പ്രായമായിട്ടില്ല. ബാക്കി എല്ലാവരും 20 ദിവസം മുതൽ 30 ദിവസം വരെ പ്രായമുണ്ട്. ഇവർക്ക് 30 മുതൽ 40 ദിവസം വരെ പ്രായം, ഇത് 40 മുതൽ 55 ദിവസം വരെ പ്രായം. അപ്പോൾ ഈ കുട്ടികളൊക്കെ നമ്മൾ DNAക്ക് വിടാൻ പോവാണ്. ആദ്യമായിട്ട് നമ്മൾ ഇവർക്ക് കാലുമ്പോൾ ഇവരുടെ പേരിൽ ഓരോ റിങ് ഇട്ട് കൊടുക്കും. ഈ കിളിയുടെ ലൈഫ് ടൈം ആ ഐഡൻറ്റിറ്റിയാണ്. ആ ഇടുന്ന റിങ്ങിൻ്റെ നമ്പറും ആ ഫാമിൻ്റെ നെയിമാണ് ആ കിളിയുടെ ഐഡൻറ്റിറ്റി. ഒരിക്കലും ഇട്ട റിങ് നമുക്ക് തിരിച്ച് ഊരിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ലൈഫ് ടൈം ഇത് തന്നെയാണ് ആ കിളിയുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് നമ്മൾ റിങ് എടുക്കാം. നമ്മൾ റിങ് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വരുത്തിക്കുന്നതാണ്. അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അവരായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ റിങ്ങുമ്പോൾ അവർ എന്തൊക്കെ എഴുതിയേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ F4 ഫ്ലൈയിങ് ബേഡ്സ്, പിന്നെ എൻ്റെ ഫോൺ നമ്പർ, പിന്നെ റിങ് ID. ഓക്കെ, ഇത്രയും സംഭവങ്ങളാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഇങ്ങനെ ചെയ്താലുള്ള ഗുണം, ഈ ഫോൺ നമ്പർ വെച്ചതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയിട്ട് നഷ്ടപ്പെട്ട പലരും കിളികളെ നഷ്ടപ്പെട്ടിട്ട് വേറെ ആൾക്കാരുടെ കയ്യിൽ കിട്ടിയിട്ട് അവരെന്നെ വിളിച്ചിട്ട് ചേട്ടാ ചേട്ടൻ്റെ കിളി പോയിട്ടുണ്ടെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയും എവിടെയാണ് സ്ഥലം, അപ്പോൾ ഇന്ന സ്ഥലത്ത് നിന്നാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് ഏകദേശം ആ ഒരു ഏരിയയിൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയേക്കുന്നവരുടെ നമ്പറൊക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അവരെ വിളിച്ച് പറയും നിങ്ങളുടെ കിളി നഷ്ടപ്പെട്ടിട്ടുണ്ടോ. അപ്പോൾ ഇന്ന സ്ഥലത്ത് നിന്ന് ഒരാൾ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ 2-3 പ്രാവശ്യം എനിക്ക് തിരിച്ച് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് കിളികൾക്ക് റിങ് ഇടാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു കിളിക്കുഞ്ഞിനെ എടുത്തേക്കാണ്. ഏറ്റവും ചെറിയ കിളിക്കുഞ്ഞുങ്ങൾ 20 ദിവസം മുതൽ 30 ദിവസം വരെ പ്രായമായ കിളിക്കുഞ്ഞിനെ എടുക്കാം. ഇവർ ചിലപ്പോൾ കടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അവർക്ക് ഒരല്പം വേദന എടുക്കുന്ന ഒരു പരിപാടിയാണ് ഈ റിങ് ഇടൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു കിളിക്കുഞ്ഞിനെ എടുത്ത് നമ്മൾ അതിൻ്റെ കാലുമ്മ ഈ 3 വിരലില്ലേ, 4 വിരലാണ് കിളികൾക്കുള്ളത്. അതിൽ 3 വിരലിനെ നമ്മൾ മുൻഭാഗത്തേക്ക് ആക്കി പിടിക്കണം. ഇത്തിരി വേദന എടുക്കുന്ന ഒരു പരിപാടി. അപ്പോൾ അവർ കടിക്കും ചെറുതായിട്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ പിടിക്കുക. പതുക്കെ അതിന് വേദന എടുക്കാണ്ട് നമ്മൾ പിൻഭാഗത്തേക്ക് ഇങ്ങനെ പതുക്കെ കൊണ്ടുവരാം. അപ്പോൾ ഇതിൻ്റെ ഒരു വിരൽ ഇപ്പോഴും ഇങ്ങനെയാണ്, 3 വിരൽ മുന്നിലേക്കും 1 വിരൽ പിന്നിലേക്കുമാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു വിരലിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ റിങ് ഇങ്ങനെ കടന്നു വരാം. അങ്ങനെ ഈ വിരൽ നമ്മൾ വലിച്ച് പുറത്തേക്ക് എടുക്കുക. ഇപ്പോൾ ഈ റിങ് ഈ കിളിയുടെ കാലുമ്പോൾ ലോക്കായി. ഇപ്പോൾ ഈ കിളിയുടെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഫ്ലൈയിങ് ബേഡ്സ് ഫാം 66 ആണ് ഇതിൻ്റെ നമ്പർ. ഇതാണ് ഈ ബേഡിൻ്റെ ലൈഫ് ടൈമുള്ള ഐഡൻറ്റിറ്റി. ഇങ്ങനെയാണ് നമ്മൾ ബേഡിന് റിങ് ഇടുക. ഓക്കെ, ഇനി നമുക്കിതിൽ 5-6 കിളികളും കൂടി ഉണ്ട്. അവർക്ക് നമുക്ക് റിങ് ഇടുന്നത് വേഗത്തിൽ കാണിക്കാം.
അപ്പോൾ നമ്മൾ ഓരോ കിളികൾക്കായിട്ട് റിങ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൾക്ക് വേദന എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവൾക്ക് അടിക്കൂട്ടാ. കണ്ട, ഇതാണ് ഇവരുടെ കുഴപ്പം. ഇവർക്ക് വേദന എടുത്ത് കഴിക്കുക. അപ്പോൾ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് വേണം നമ്മൾ റിങ് ഇടാനായിട്ട്. അവൾക്ക് നന്നായി വേദന എടുക്കുന്നുണ്ട്. അവൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ അടുത്ത കുട്ടിക്ക് റിങ് ഇടാൻ പോവാണ്. അപ്പോൾ നമ്മളെ കടിക്കുന്നുണ്ട്. നമുക്ക് DNA എടുക്കാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ കടിയൊക്കെ അങ്ങ് പോട്ടെ നോക്കണം. അപ്പോൾ നമ്മൾ അങ്ങനെ എല്ലാ കിളികൾക്കും റിങ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞ് നമ്മുടെ റിങ് ഇടൽ കഴിഞ്ഞു. കടിക്കണണ്ട, കുഞ്ഞു കിളികളാണെങ്കിൽ കടിക്കണണ്ട. ദേഷ്യം വന്നിട്ട് വേദന എടുത്തിട്ടാണ് കടിക്കണേ. വാ റിങ് ഇടട്ടെ. ഒരു മിനിറ്റത്തെ കാര്യമുള്ളൂ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നേ. അപ്പോൾ അവള് നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവളെ കൂടെ ഇരിക്കുന്നവർക്കൊക്കെ റിങ് ഇടുന്നത് അവൾ നോക്കി കാണണ്ടായിരുന്നേ. അപ്പോൾ അവൾക്കറിയാതെ എന്തോ ഒരു ഉടായ്പ പരിപാടിയാണെന്ന് അറിയാം. അതാണ് അപ്പോൾ നമ്മൾ ഈ കിളിക്കും കൂടി അങ്ങനെ റിങ് ഇടാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. 2 മിനിറ്റ് കഴിയുമ്പോൾ അവൾക്ക് അടി തുടങ്ങും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കഴുത്തിൽ ഇങ്ങനെ കൂട്ടി പിടിക്കുക. ഓക്കെ, എന്നിട്ട് റിങ് നമ്മൾ 3 സൈഡും പതുക്കെ ഇങ്ങനെ ഇറക്കി കൊണ്ടുവരണം. അപ്പോൾ നമ്മളങ്ങനെ കിളികളുടെ റിങ്, ഈ കിളിയുടെ റിങ് നമ്മളിങ്ങനെ കാലുമ വെച്ച് നമ്മൾ കാലുമ ഇട്ട് കൊണ്ടുവരണം. അപ്പോൾ ഇത്തിരി ടൈറ്റ് ഉണ്ട്. അപ്പോൾ അവൾക്ക് കൊണ്ട് വേദന കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞാൽ ഒരിക്കലും റിങ് ഊരിയെടുക്കാൻ പറ്റില്ല കേട്ടോ. ഒരു കിളിയുടെ കാലുമ ഇട്ട റിങ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ നല്ലതാണ്. ക്ലോസ് ഇട്ട് റിങ് ഇട്ടാൽ അതേ കയറി ഞാൻ വിരൽ നമ്മൾ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. ഇങ്ങനെയാണ് കിളികളുടെ കാലുമ റിങ് ഇടുക. അപ്പോൾ നമ്മൾ നമ്മുടെ കിളികളുടെ എല്ലാം കാലുമ നമ്മൾ റിങ് ഇട്ട് കഴിഞ്ഞു. നമ്മളുടെ കിളികളെല്ലാം റിങ് ഇട്ട് കഴിഞ്ഞു. പല പ്രായത്തിലുള്ള എല്ലാ കിളികൾക്കും നമ്മൾ റിങ് ഇട്ട്. ഇവർക്കൊക്കെ ഇടുമ്പോൾ ഇവർക്ക് നല്ല വേദനയായിരുന്നു. അപ്പോൾ ഏറ്റവും ചെറുതൊരു 30 ദിവസത്തിന് മുമ്പായിട്ട് റിങ് ഇട്ടാൽ അത്രയും നല്ലതാണ്. സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ ആയിപ്പോയത്. ഇടാൻ സമയം കിട്ടിയില്ല, അതാണ് ഇത്തിരി ലേറ്റ് ആയിപ്പോയത്. അപ്പോൾ ഇവർക്കൊക്കെ തിരിച്ച് വേദന എടുത്തു. കുഴപ്പമില്ല, പോട്ടെ. അപ്പോൾ ഇനി നമുക്ക് ഇവരുടെ DNA എങ്ങനെ എടുക്കും, എന്ത് ചെയ്യണം, എങ്ങനെയാണ് DNA എടുക്കുക, എന്നിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എവിടേക്കാണ് അയച്ചു കൊടുക്കേണ്ടത്, അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം. ടിഷ്യൂ പേപ്പർ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇവരെ ബ്ലഡ് സാമ്പിൾ എടുക്കാനായിട്ട് നമ്മൾ സിറിഞ്ചിൻ്റെ സൂചി നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റിങ് ഇട്ട് വെച്ചേക്കുന്ന കിളികളെ ഓരോന്നായിട്ട് എടുക്കുന്നു. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കിളിയുടെ കാലിൻ്റെ മുട്ടുമ്പോൾ അവർക്ക് അധികം വേദന എടുക്കാൻ പാടില്ല. എന്നാൽ നമുക്ക് നമ്മളുടെ ജസ്റ്റ് ഒന്ന് കുത്താം. ഒരു വട്ടം കുത്തിയ സൂചി ഉപയോഗിച്ച് പിന്നീട് ഒരു കിളികളെയും സാമ്പിൾ എടുക്കാൻ പാടില്ല. അപ്പോൾ ചെറുതായിട്ട് ബ്ലഡ് വരുമ്പോൾ നമ്മൾ അവർക്ക് അത്ര വലിയ വേദന ഇല്ല, എന്നാൽ ചെറിയ വേദനയുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുക്കുക. ഒരു 4 ഡ്രോപ്പ് വരെ ഒപ്പിയെടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞ കിളീനെ അത് കഴിഞ്ഞ് 4 ഡ്രോപ്പ് ഒപ്പിയെടുത്തതിന് ശേഷം നമുക്ക് അതിവിടെ വയ്ക്കുക. എന്നിട്ട് ഇതിൻ്റെ കാലുമ്മ എന്നിട്ട് ഈ കിളിയുടെ കാലുമ്മ എന്താണ് റിങ് ID കിടക്കുന്നത് വെച്ചാൽ അത് 31 റിങ് ID കിടക്കുന്നത്. ഓക്കെ, ഫോർ ഫ്ലൈയിങ് ബേഡ്സിൻ്റെ 31 നമ്പർ റിങ് ID ആണ് അതിൻ്റെ കാലുമ്മക്ക് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇനിയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ നമ്പർ 31. ഓണറിൻ്റെ നെയിമിൻ്റെ അവിടെ എൻ്റെ പേര് എഴുതാണ്. ഫാം നെയിം ഫ്ലൈയിങ് ബേഡ്സ്. റിങ് ID 31. സ്പീഷീസ് സൺകുണൂർ. പിന്നെ എൻ്റെ കോണ്ടാക്ട് നമ്പർ വയ്ക്കുക.
ഇപ്പോൾ നമ്മൾ വിടുന്നത് ഗ്ലോറിയസ് എക്സോട്ടിക് ലാബിലേക്കാണ്, നമ്മൾ ഹൈദരാബാദുള്ള ലാബിലേക്കാണ് DNA സാമ്പിൾ വിടുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ജസ്റ്റ് ഒന്നൊരു മിനിറ്റ് വെയിലത്ത് വയ്ക്കുക. അപ്പോൾ അതൊന്ന് നന്നായി വലിയും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിൽ കാണിക്കുക. കാരണം അതിൽ വാട്ടർ കണ്ടൻറ്റ് ഉള്ള, ഈ ബ്ലഡിലുള്ള വാട്ടർ കണ്ടൻറ്റ് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നമ്മളിവിടുന്ന് കൊറിയർ അയക്കുമ്പോൾ അത് 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ അവിടെ കിട്ടുള്ളൂ. അപ്പോഴേക്കും അത് ഫംഗസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു 5 മിനിറ്റ് വെയിലത്ത് വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ഒരു 2 മിനിറ്റ് വെയിലത്ത് വെച്ച് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഇതുപോലെ മടക്കി ഇതിൻ്റെ ഉള്ളിലാക്കുക. സിപ്പ് ലോക്ക് കവർ, ഈ കവറിന് പറയുന്നത് സിപ്പ് ലോക്ക് കവർ. ഇത് നമ്മൾ ഇങ്ങനെ ക്ലോസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് സാമ്പിൾ എടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഇങ്ങനെയാണ് സാമ്പിൾ എടുക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ എല്ലാ കിളികളുടെയും DNA സാമ്പിൾ എടുക്കും. സാമ്പിൾ എടുത്തതിന് ശേഷം നമ്മൾ DTDCയുടെ കൊറിയർ ഓഫീസിൽ പോയിട്ട് അവിടെ നിന്ന് നമ്മൾ അവർക്ക് കൊറിയർ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക. 2 ദിവസം കഴിയുമ്പോൾ അവർക്ക് കൊറിയർ കിട്ടുമ്പോൾ അവർ നമ്മളെ തിരിച്ചിങ്ങോട്ട് കോൺടാക്റ്റ് ചെയ്യും, വാട്സപ്പിലോ അല്ലെങ്കിൽ ഫോളോ ചെയ്യും. നമ്മൾ ഇത്ര സാമ്പിൾ അവിടെ കിട്ടിയിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ അവർ തരുന്ന അക്കൗണ്ടിൽ അല്ലെങ്കിൽ അവർ തരുന്ന ഗൂഗിൾ പേ നമ്പറിൽ നമ്മളവർക്ക് അതിൻ്റെ പൈസ എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ ഇട്ട് കൊടുക്കണം. അതിനുശേഷം അവർ നമുക്ക് ഇതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് PDF ഫയൽ ആദ്യം അയച്ചു തരും. അത് കഴിഞ്ഞ് ഒരു 2-3 ദിവസത്തിനുള്ളിൽ അവർ DNA കാർഡ് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് അയച്ചു തരും. ഇങ്ങനെയാണ് ബ്ലഡ് സാമ്പിൾ DNAക്ക് എടുത്ത് കൊടുത്തു വിടുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ കിളികളുടെയും കൊടുക്കണം. അപ്പോൾ നമുക്ക് ഓരോരുത്തരായിട്ട് എടുക്കാം. നമ്മൾ നമ്മുടെ എല്ലാ കിളിക്കുഞ്ഞുങ്ങൾക്കും DNA എടുത്തു. അപ്പോൾ DNA എങ്ങനെയാണ് ബ്ലഡ് സാമ്പിൾ DNA എടുക്കേണ്ടതെന്നും അതെങ്ങനെ അയച്ചു കൊടുക്കേണ്ടതെന്നും എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടാമെന്നും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണിക്ക് നമ്മളുടെ ഓരോ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. ഓക്കെ, ബൈ.